പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എസ് ഐ ലിസ്റ്റുമായി ബന്ധപ്പെട്ട ഒരു പത്രവാർത്ത കിട്ടിയിട്ടുണ്ട്, അതാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. ഞാനതൊന്ന് വായിക്കാം. ബിരുദതല പ്രാഥമിക പരീക്ഷയുടെ പോലീസ് എസ് ഐ അർഹത പട്ടികയിൽ ഉൾപ്പെടാതെ പോയ 25 കൂടുതൽ മാർക്ക് പ്രതീക്ഷിക്കുന്നവർ ഈ നമ്പറിൽ ബന്ധപ്പെടുക. 99 95 15 32 53. വേറൊരു നമ്പർ 95 44 32 84 37. ഈ നമ്പറിൽ ബന്ധപ്പെടുക. ഇത് എനിക്ക് തോന്നുന്നത് എസ് ഐ ലിസ്റ്റുമായി ബന്ധപ്പെട്ട് ഒരു കൂട്ടായ ഒരുപാട് ആളുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് എന്തോ ഒരു നിവേദനം കൊടുക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിരിക്കും. ഏതായാലും ഈ ഒരു 25 മാർക്ക് കൂടുതലുള്ള ഡിഗ്രി പ്രിലിംസ് എഴുതിയ ഉദ്യോഗാർത്ഥികൾ മുഴുവനായിട്ടും ഇതുമായി സഹകരിക്കുക. നമ്മൾ ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് മാത്രമേ ചില കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അടുത്ത ഒരു പരീക്ഷയ്ക്ക് പിടിക്കാം എന്ന് വിചാരിച്ച് ആരും ഇരിക്കരുത്. നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്നത് നമ്മൾ നേടിയെടുക്കുക തന്നെ ചെയ്യണം. എസ് ഐ ലിസ്റ്റിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എസ് ഐ ലിസ്റ്റിൽ ഒരുപാട് യു പി എസ് സി പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾ, ഈ ഐ പി എസ് പോലെയുള്ള പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾ അതിൽ പെട്ടിട്ടുണ്ട് എന്നാണ് മൊത്തത്തിലുള്ള ഒരു പ്രാഥമികമായ നിഗമനം. അങ്ങനെയാണ്. അതുകൊണ്ടാവാം എസ് ഐ ലിസ്റ്റിൽ 2000 പേര് ഉൾപ്പെടുത്തിയിട്ടും 50 something കട്ട് ഓഫ് വന്നത്. അപ്പോൾ അതുകൊണ്ട് അവരൊക്കെ വെറുതെ ഒരു പരീക്ഷ എഴുതാം എന്ന് പറഞ്ഞ് എന്ന് വിചാരിച്ച് എഴുതിയതായിരിക്കാം എന്നാണ് പ്രാഥമിക നിഗമനം. ഏതായാലും അവരൊന്നും ഫിസിക്കലിന് പങ്കെടുക്കാൻ സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ഏകദേശം 25 മാർക്ക് കൂടുതലുള്ള ഉദ്യോഗാർത്ഥികളൊക്കെ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെടാൻ അർഹതയുള്ള ഉദ്യോഗാർത്ഥികളാണ്. ഇത് പ്രിലിംസാണ്, ഇനി മെയിൻസ് നടത്തിയാൽ ഇത്രയും ആളുകൾ ഉണ്ടാവില്ല. പി എസ് സി എന്താ ചിന്തിക്കുന്നതെന്ന് നമുക്കൊരു പ്രൊഡക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഒരു സൈക്കോസിൻ്റെ ഒരു വല്ലാത്തൊരവസ്ഥ അല്ലേ. ഏതായാലും ഈയൊരു പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികളൊക്കെ ഇതുമായി സഹകരിക്കുക. നമ്മൾ ഒരു വട്ടം താന്നു കൊടുത്താൽ പല വട്ടവും താന്നു കൊടുക്കേണ്ടി വരും എന്നുള്ള കാര്യം ചിന്തിക്കുക. ഏതായാലും ഇതുപോലെയുള്ള ഇൻഫർമേഷൻസ് നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി എന്തായാലും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഏവർക്കും വിജയാശംസകൾ നേരുന്നു. ഗുഡ് ബൈ.